നമസ്കാരം. ഇന്നത്തെ വീഡിയോ വഴുതനയെ കുറിച്ചാണ്. നമ്മൾ വഴുതന ഇപ്പോൾ ചെറിയ വിത്ത് പാവിയിട്ട് മുളപ്പിച്ചാലും നമുക്ക് ചെറിയ തൈ ഉണ്ടാവുക. അത് നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ചാലും ചെറിയ തൈ നമുക്ക് കിട്ടുക. അപ്പോൾ ആ ചെറിയ തൈ നമ്മൾ നേരിട്ട് കൊടുത്തിട്ട് വലിയ മണ്ണിലോ വലിയ ചട്ടിയിലോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്കത് വളർന്ന് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ചെറിയൊരു പോട്ടിലത് ആദ്യം നട്ടിട്ട് കുറച്ച് വലുതായതിനു ശേഷം വലിയ പോട്ടിലേക്കോ നിലത്തേക്കോ നമുക്ക് മാറ്റി നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറിയ ഇതിനെ ഒരു ഇത് ചെറിയ തൈ ഈ ചെറിയ തൈനെ നേരെ വലിയ പോട്ടിലേക്കോ നിലത്തോ കൊണ്ട് നടരുത്. നട്ട് കഴിഞ്ഞാൽ അത് പിടിക്കാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു പോട്ടിലേക്ക് അതിനെ ഒന്ന് മാറ്റി നടാം. അതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഇത് ഈ ചകിരിച്ചോറ്, കുറച്ച് ചാണകം, ഒരു പോട്ട് ഞാൻ നിറച്ച് കാണിച്ചത്, ചകിരിച്ചോറ്, കുറച്ച് മണലും, ഇത്രയും നമുക്ക് ഇതിലേക്ക് വേണ്ട, വേറെ ഒന്നും വേണ്ട. കുറച്ച് ചാണകപ്പൊടി, കുറച്ച് ചകിരിച്ചോറ്, കുറച്ച് മണൽ, ഈ മൂന്ന് സാധനം മാത്രമേ വേണ്ടോ. അത് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം കാരണം വെച്ചാൽ ഇത് നല്ല സ്പീഡിൽ ഇതിൻ്റെ വേര് ഓടണം. അപ്പം നല്ല ഈ ചകിരിച്ചോറ് നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ വേഗം വേര് ഓടും. അപ്പം വേഗം വേഗം വലുതാവും. ഇത് നിന്ന് മെല്ലെ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ വേഗത്തിൻ്റെ ഉള്ളിൽ വേരോടിയിട്ട് വേഗം പെട്ടെന്ന് വലുതായി വരും. ഒരു 10-15 ദിവസം കൊണ്ട് തന്നെ അത്യാവശ്യം വലുപ്പാവും. നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ നല്ല തണലത്തേക്ക് വെക്കണത്, വെയിലത്ത് വെക്കരുത്. ഒരു 2 ദിവസം, 1 ആഴ്ച തന്നെ തള്ളത്തിരുന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. അപ്പം നമുക്കിത് നല്ല നല്ല വളർച്ച കിട്ടും. ഒരു 20 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വളർച്ച നോക്കാം. എന്നിട്ട് നമുക്കിത് വലിയ ചട്ടിയിലേക്ക് മാറ്റി നടാം. അപ്പോൾ അന്ന് നമ്മൾ ചെറിയ തൈ ചെറിയ പോട്ടിലാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് വലുതായിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ഇനി നിലത്തേക്ക് മാറ്റി നടാം, ചട്ടിയിലേക്കും വലിയ ചട്ടിയിലേക്കും മാറ്റി നടാം. അപ്പോൾ നമ്മൾ ആ വലിയ ചട്ടിയിലേക്ക് മാറ്റി നടുമ്പോൾ ചട്ടി നിറക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് മണ്ണ് വേണം, കുറച്ച് അതിൻ്റെ ഒരു മൂന്നിലൊരു ഭാഗം മണൽ വേണം. ഈ മണൽ നമ്മൾ എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മണ്ണ് മാത്രം ചുവന്ന മണ്ണ് നമുക്ക് കട്ട പിടിച്ചിങ്ങാണ്ട് വേരിനെ ഓടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഈ മണലിൽ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതൊരിക്കലും കട്ട പിടിക്കില്ല. അപ്പോൾ അത് ലൂസായി കൊടുക്കും. അപ്പോൾ വേഗം തന്നെ മണ്ണ് ഓടും ചെയ്യും, വേഗം നമുക്ക് ഫലം തരും ചെയ്യുന്നത്. പിന്നെ നമുക്കിലേക്ക് ഞങ്ങളെടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ചട്ടിയാണ്. ഇതൊരു 60 ഉറുപ്പ്യൊക്കെ വരുന്ന ഒരു ചട്ടിയാണ്. നമുക്ക് കുറേ പ്രാവശ്യം ഉപയോഗിക്കാം. ഞാൻ ഒരു കൊല്ലത്തോളമായി ഇത് ഉപയോഗിക്കും. പിന്നെ അത് എത്ര പോലും ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. 1-2 പിടി എല്ലുപൊടി, 1-2 പിടി വേപ്പ് മിണ്ണാക്ക്, 1 പിടി പച്ചക്കാക്ക പൊടിച്ചത്. നമ്മൾ കുമ്മായത്തിന് പകരം ഉപയോഗിക്കുന്ന പച്ചക്കാക്ക പൊടിച്ചത്. അപ്പോൾ ഇത്രയും അതിലേക്ക് വേണ്ടത്. ഇനി ഇതെങ്ങനെയാണ്, പിന്നെ നമുക്ക് ഈ ചട്ടിയിലേക്ക് നമുക്ക് ആദ്യം ഇടേണ്ടത് എന്താ വെച്ചാൽ കുറച്ച് ചവറിട്ടുണ്ട്. കുറച്ച് ചവറാ ചെയ്യുക. ചവറ് നല്ലൊരു അടിവളമാണ്. എന്നിട്ട് പക്ഷേ ഈ മണ്ണും മണലും കൂടി മിക്സ് ആക്കി ഈ സാധനങ്ങൾ, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, പച്ചക്കാക്ക പൊടിച്ച് നല്ലോണം മിക്സ് ആയി ഇത്രയുള്ള ഒരു ചട്ടി ഇറക്കുന്ന പരിപാടി. നമുക്ക് ഇതിൽ തൈ മാറ്റി നടാവുന്നതാണ്. ഇത്ര പറഞ്ഞ ചട്ടിയിൽ നമ്മൾ നിറച്ച് വെച്ചിരുന്ന തൈ ഒരു 10-20 ദിവസമൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. ഇത് ഇത്ര പുറമൊക്കെ വലുതായിരിക്കും. ഈ ചട്ടിക്കൊക്കെ ശരിക്കും ഒരു 8 രൂപയൊക്കെ വില വരുന്നുള്ളൂ.
ഇതുപോലത്തെ ചട്ടിക്ക് ഒരു 60 രൂപ വില വരുന്നുള്ളൂ. നമ്മൾ ഗ്രോ ബാഗിന് വേണ്ടി നമുക്ക് ഏറ്റവും നല്ലത് ഇതുപോലത്തെ ചട്ടികൾ യൂസ് ചെയ്യണം. അത് കുറേ പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗ് ആകുമ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് നാശമായി പോകും. അത് മാത്രമല്ല അത് പ്രകൃതിക്ക് ദോഷമാണ്. ഇതാകുമ്പോൾ ഇത് നമുക്ക് റീസൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ പാത്രമാകും സംഗതി നമുക്ക് ഇത് ഈ പണി ചിലവ് കൂടുതലാണ്. പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ ഫ്രഷായിട്ടുള്ള സാധനം നമുക്ക് കഴിക്കാം, മായില്ലാത്ത പച്ചക്കറി കഴിക്കാം, അതാണ് ഇന്നുള്ള ലാഭം. അതിൻ്റെ ലാഭം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ ഇതുകൊണ്ട് അപ്പോൾ ഇത് നമുക്ക് ഇത് ഇതുപോലത്തെ ചട്ടികളും നിലത്തൊക്കെ നട്ടുകൊടുക്കാൻ പറ്റും. നട്ടുകൊടുക്കാം നമുക്ക് എങ്ങനെ നട്ടാലും ഇതുണ്ടാവും. കാരണം ചിലത് വലിയ ഇതൊന്നും വേണ്ടാത്തൊരു നട്ടു വളർത്താൻ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു പച്ചക്കറിയാണ് ഈ വഴുതണ. അപ്പൊ ഇനി ഇതിന് വളർച്ച പെട്ടെന്നായിരിക്കും. നമ്മുടെ ചട്ടിയില നിലത്ത് എവിടെ നട്ടാലും ഇനി അടുത്ത സ്റ്റെപ്പ് ഇതിന്റെ മുകളിൽ നിന്ന് കായുണ്ടാവലാണ്. അപ്പോൾ നമുക്കിനി ഇത് ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് കായുണ്ടായ ശേഷം നമുക്ക് നോക്കി വെക്കാം. നമ്മുടെ വഴുതന ഒരു മാസം ആയിരിക്കും കേട്ടാ, ഒരു മാസത്തെ ഇതായിരിക്കണം. വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്, വലിയ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്, നല്ല മുഴുത്ത വഴുതനങ്ങ. നമുക്ക് വഴുതന ഇങ്ങ വിളവെടുക്കാം. ഇങ്ങനെയുള്ള വഴുതനങ്ങളുടെ വലിപ്പം നോക്കി, നല്ല വലിയ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.